ചൊല്ലിക്കൊള്ളുന്നത് ലൈവ് വരുമ്പോ താമസം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാമചൊല്ലിയാ മതിയോ മാതാജി? ഹരേ മതി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തരുദേവദേവേഷ്ടപ്രായേഷം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ടകേ മുഖം കരോതി വാചാലം തുല്യം കയറേ ഗിരിം പ്രഭാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണീം ശ്രീചൈതന്യമേശ്വരം പരമാനന്ദമാധവ. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സപദാംഗ്രിയ. കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിനേ നാമിനെ നമാചാര്യപാദായ നിരതപ്രദായിനേ ഗൗരവദാമദായ മകരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ സരസ്വതീ ഗൗരവാണി പ്രചാരിണേ നിർവിശംസാസീനവാദി പാശ്ചാത്യദേശകാരിണേ ദേശേ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര സാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകൃഷ്ണന്റെ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 36. തത്ര തത്ര ഹരി പ്രത്യുദ്യദാർഹണഃ സായം ഭേദേ ദിശം പശ്ചാദ്ഗദിഷ്ടോ ഗാം ഗതസ്ഥദാ. തത്ര തത്ര ഹരി പ്രത്യുദ്യദാർഹണഃ സായം ഭേദേ ദിശം പശ്ചാദ്ഗദിഷ്ടോ ഗാം ഗതസ്ഥദാ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രായം ഭേജേ ദിശം പശ്ചാത് ഗവിഷ്ടോ ഗാം ഗതസ്ഥദാ. ഹരേ കൃഷ്ണ. പ്രഭാതക്ക് ജയ്. തത്ര വ്യത്യസ്ത സ്ഥലങ്ങളിൽ അത് അപ്രകാരം സംഭവിച്ചു. തദ്ദേശവാസികളാൽ ഹരിഹി പരമദിവ്യോത്തപുരുഷൻ പ്രത്യുത അർപ്പണ പാരിതോഷികങ്ങളും ആരാധനപൂർവമായ ആദരവും സമർപ്പിക്കപ്പെട്ട് പേജ് മറികടന്ന ശേഷം ദിശ പശ്ചിമ ദിക്ക് ഗവിഷ്ട ആകാശത്തിലെ സൂര്യൻ ഗാം സാഗരത്തിൽ ഗതഹ അസ്തമിച്ചു. തഥാ ആ സമയം. അപ്പൊ ഭഗവാൻ എവിടേക്ക് പോവുകയാണ്? പശ്ചിമ ദിശയാണ് ദ്വാരക വരുന്നത് അല്ലെ. ഹസ്തിനപുരത്തിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്താണ് ദ്വാരക വരുന്നത് അല്ലെ. പിന്നെ നമ്മൾ കണ്ടു എത്ര സ്ഥലങ്ങളാണ് ഇപ്പോഴത്തെ മോഡേൺ സ്റ്റേറ്റ്സ് എത്രയൊക്കെ കടന്നാണ് ഇവിടെ എത്തുന്നത്, ദ്വാരകയിൽ എത്തുന്നതെന്ന് ഇന്നലെ നമ്മൾ കണ്ടായിരുന്നു. വിവർത്തനം ഭാവാർത്ഥം. ഇപ്പൊ നമ്മളിപ്പോ മനസ്സിലാക്കുന്ന എത്ര ദൂരമാണ് നടന്നു പോകേണ്ടതല്ലേ. അപ്പൊ ഭഗവാൻ പ്രധാനികളെല്ലാം ഭഗവാനും അതേപോലുള്ളവരും കുതിരപ്പുറത്തോ രഥത്തിലോ ഒക്കെ ആയിരിക്കും. ബാക്കിയുള്ളവരൊക്കെ കാൽനടയാണ് അല്ലെ. അപ്പൊ ഈ യാത്രയിലുടനീളം ഈ പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ ഭഗവാനെ സ്വാഗതം ചെയ്യുകയും ആരാധിക്കുകയും നിരവധി പാരിതോഷികങ്ങൾ നൽകുകയും മാതാജിയെ കാണുള്ളൂ, സ്ലൈഡ് കാണുന്നില്ല. ഷെയർ വരുന്നുണ്ടല്ലോ, ഇതിൽ കാണിക്കുന്നുണ്ടല്ലോ. ആർക്കും കിട്ടുന്നില്ലേ ഷെയർ? ഇതില് ഷെയർ കാണിക്കുന്നുണ്ട്. മാതാജിയെ മാത്രമേ കാണുള്ളൂ. സ്ലൈഡ് ഒരു മൂലക്ക് ഇത്തിരി കാണുന്നുണ്ട്. അത് വലുതാക്കിയിട്ട് വലുതാവണില്ല. അത് മാതാജി ആ സ്ലൈഡില് പിന്നെ ടച്ച് ചെയ്യോ? മാതാജി എന്റെ പടത്തില് ടച്ച് ശരിയായി. ഇപ്പൊ ശരിയായി മാതാജി. ഇപ്പൊ മാതാജി മൂലക്കായി സ്ലൈഡ് ശരിയായി. എന്നെ മൂലക്കായി.
കൃഷ്ണൻ. അപ്പൊ നമ്മളിപ്പോ തന്നെ നമുക്കറിയാം, നമ്മളിപ്പോ ഞാനിവിടെ തിരുവനന്തപുരത്ത് താമസിക്കുന്നുണ്ട്, നമുക്കറിയാം എന്താണ് നമ്മൾ നവരാത്രി പൂജയുണ്ട്. അപ്പൊ അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് അല്ലെ, പത്മനാഭപുരത്തിൽ നിന്നാണ് ആരൊക്കെ വരുന്ന, കുമാരസ്വാമിയും അല്ലെ, പിന്നെ ഏതാണ് വിവാഹം മുടക്കാൻ വരുന്ന ആരാണ്, കുണ്ടണിമങ്ക അല്ലെ, പിന്നെ സരസ്വതി ദേവി, ഇവരെല്ലാം അവിടെ നിന്ന് ഇങ്ങ് പൂജപ്പുരയിലും കിഴക്കേക്കോട്ടയിലും ആയിട്ടാണ് പൂജകൾ നടക്കുന്നത്. അപ്പൊ ഈ വരുന്ന വഴി മൊത്തം ആഘോഷമായിരിക്കും. എല്ലാ വീടുകളിലും ഏതാണ് വിളക്ക്, പിന്നെ എല്ലാ പൂജാ സാധനങ്ങളെല്ലാം വെച്ച് ആരതി ഒഴിയും. അപ്പൊ ഭയങ്കര ആഘോഷമാണ് ഈ ദിവസങ്ങൾ. ഇവിടെ ഭയങ്കര ആഘോഷമാണ്. തിരിച്ചു പോകുമ്പോഴും അതേപോലെ തന്നെ പത്മനാഭപുരം വരെ എത്തുന്നത് വരെയും തിരിച്ച്. അപ്പൊ അത്രയ്ക്ക് ആഘോഷമാണ്. അപ്പൊ അത് കാരണം നമുക്ക് ഈ പറയുന്നതൊക്കെ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്നുള്ളതാണ്. നമ്മൾ കുമാരസ്വാമിയാണ് സ്വീകരിക്കണം, സരസ്വതി ദേവിയും കുമാരസ്വാമിയാണ്. ഇത് നമുക്കപ്പോ അത് മനസ്സിലാകും അന്ന് ഭഗവാൻ എത്രത്തോളം സ്വീകരിച്ചിരുന്നു എന്നാണ്. അപ്പൊ നിരവധി പാരിതോഷികങ്ങളും നൽകുകയുണ്ടായി. എല്ലാ സ്ഥലങ്ങളിലും സായാഹ്നത്തിൽ ഭഗവാൻ അല്ലേ വരുന്നത്, ചക്രവർത്തി രാജാവിന്റെ സ്ഥാനമാണ് അല്ലെ, രാജാവായിട്ടാണ്. രാജാവായിട്ട് ഒരിക്കലും ഭഗവാൻ അവിടെ രാജാവായിട്ട് വാണില്ല, എന്നാലും രാജാവായിട്ടാണ്, ദ്വാരകാധീശൻ എന്നാണ് ഭഗവാൻ അറിയപ്പെട്ടിരുന്നത്. എല്ലാ സ്ഥലങ്ങളിലും സായാഹ്നത്തിൽ സന്ധ്യാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനായി ഭഗവാൻ യാത്ര നിർത്തിവെച്ചു. അപ്പൊ പകൽ സമയം നടക്കുന്നുള്ളൂ അല്ലെ, യാത്രയുള്ളൂ. സൂര്യാസ്തമനത്തിന് ശേഷം ഇത് പതിവായി അനുഷ്ഠിച്ചു പോന്നിരുന്നു. അപ്പൊ പകൽ മുഴുവൻ യാത്ര, സന്ധ്യയാവുമ്പോ എന്താണ് യാത്ര നിർത്തിവെക്കുന്നു. ഭാവാർത്ഥം യാത്രയിലായിരുന്ന വേളയിലും ധാർമ്മിക തത്വങ്ങൾ ഭഗവാൻ പതിവായി അനുഷ്ഠിച്ചിരുന്നു എന്നിവിടെ പ്രസ്താവിക്കുന്നു. അപ്പൊ ഒരു മനുഷ്യന്റെ രൂപത്തിലാണല്ലോ അല്ലെ, മനുഷ്യനായിട്ടാണല്ലോ ഇവിടെ അവതരിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ധാർമ്മിക തത്വങ്ങളെല്ലാം എപ്പോഴാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും ചെയ്തിരിക്കണമെന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് യാത്രയിലാണെങ്കിലും അത് നടത്തിയിരുന്നത്. ഇതൊക്കെ നമുക്കൊരു ലെസൺ തരികയാണ്. നമ്മളും അങ്ങനെ ആയിരിക്കണം. നമ്മൾ യാത്രയിലാവുമ്പോഴും നമ്മൾ ചെയ്യേണ്ട ധർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കണം എന്നാണ്. ആകയാൽ ഫലോദിഷ്ട കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഭഗവാൻ പോലും ബാധ്യസ്ഥനാണെന്ന് ചില ദാർശനിക അനുമാനങ്ങളുണ്ട്. അപ്പൊ ആരാണെങ്കിലും ചെയ്യണം. ഭഗവാൻ പ്രത്യേകിച്ച് ചെയ്യുന്ന നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ, നമ്മളെ ആ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ശരിയല്ല. സത്കർമ്മങ്ങളുടെയോ ദുഷ്കർമ്മങ്ങളുടെയോ ഫലത്തെ അദ്ദേഹം ആശ്രയിക്കുന്നില്ല. ഭഗവാൻ നിരപേക്ഷനാകയാൽ അദ്ദേഹം ചെയ്യുന്നതൊക്കെയും ഏവർക്കും നന്മയുള്ളതാകുന്നു. ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഭക്ത സംരക്ഷണത്തിനും അധാർമികരായ അഭക്തരുടെ വിനാശത്തിനുമായി ഭഗവാൻ പ്രവർത്തിക്കുന്നു. അവശ്യം ചെയ്യേണ്ട എന്നുവെച്ചാൽ മോസ്റ്റ് നെസസിറ്റി ആയിട്ടുള്ളതാണ് അവശ്യം ചെയ്യേണ്ടതായ ഏതൊരു കർത്തവ്യവും ഇല്ലാതിരുന്നിട്ടും കൂടി മറ്റുള്ളവർ അനുവർത്തിക്കാനായി അദ്ദേഹം സർവ്വതും അനുഷ്ഠിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. എന്താ, മറ്റുള്ളവർക്ക് ആ മാതൃക അല്ലെ, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ അവർക്കൊരു മാതൃകയാകുന്നു. അപ്പൊ എല്ലാവരും ധാർമ്മിക അനുഷ്ഠാനങ്ങൾ എപ്പോഴാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും ചെയ്തിരിക്കണം. യഥാർത്ഥ ശിക്ഷണ രീതി അപ്രകാരമാകുന്നു. ശിക്ഷണം എന്ന് വെച്ചാൽ പഠിപ്പിക്കുന്നത്, ശിക്ഷിക്കുകയല്ല പഠിപ്പിക്കുക. അതാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് ചെയ്തു കാണിക്കണം, പറയുകയല്ല ചെയ്തു കാണിക്കണം അല്ലെ. ഒരാൾ സ്വയം യഥോചിതമായി പ്രവർത്തിക്കുകയും അപ്രകാരം മറ്റുള്ളവരെ അഭ്യസിപ്പിക്കുകയും ചെയ്യണം. പറയുന്ന കാര്യം ചെയ്തു കാണിക്കുക, അല്ലാതെ വെറുതെ പറയുക മാത്രമല്ല ചെയ്യുന്നത്. നമ്മളെല്ലാം ഇപ്പൊ പ്രസംഗമാണ് അല്ലെ, ചെയ്യാതെ പ്രസംഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ്, ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം അന്ധമായ ശിക്ഷണത്തെ ആരും സ്വീകരിക്കുകയില്ല. കാമ്യ കർമ്മങ്ങളുടെ ഫലദായകൻ സ്വയം ഭഗവാൻ തന്നെയാകുന്നു. അദ്ദേഹം സ്വയം പര്യാപ്തനാണെങ്കിൽ തന്നെയും നമ്മെ നടപടികൾ അഭ്യസിപ്പിക്കാൻ അദ്ദേഹം വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്ര അനുശാസനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്തു കാണിക്കുന്നു. ഭഗവാൻ ഇതൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. കാരണം എന്താണ്, അദ്ദേഹം സ്വയം പര്യാപ്തനാണ്. പക്ഷെ നമ്മൾ ജനങ്ങൾ ശാസ്ത്രം എന്ന് വെച്ചാൽ നിർദ്ദേശങ്ങൾ അനുസരിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം സാധാരണക്കാർ
അബദ്ധയാനം ചെയ്യാനിടയാകും. അബദ്ധദാനം എന്ന് വെച്ചാൽ യാനം എന്ന് വെച്ചാൽ തെറ്റായ മാർഗം, യാനം എന്ന് വെച്ചാൽ പാത, വഴി എന്നാണ്, മാർഗം. അപ്പൊ അബദ്ധ സഞ്ചയനം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ തെറ്റായിട്ടുള്ള പാതയിൽ ചലിക്കാൻ ഇടയാകും. അത് വരാതിരിക്കാൻ വേണ്ടി മാതൃക കാണിക്കുകയാണ്. എന്നാൽ ഭഗവാന്റെ അതീന്ദ്ര സ്വഭാവം ഗ്രഹിക്കാൻ കഴിയുന്ന ഉന്നത നിലയിൽ അദ്ദേഹത്തെ അനുകരിക്കാൻ ഒരാൾ ശ്രമിക്കുന്നില്ല. അത് സംഭവവുമല്ല. എന്താണ്? ഇപ്പൊ കാളിന്റെ പുറത്ത് കാളിയ മർദ്ദനം, അതേപോലെ തന്നെ ഗോവർദ്ധന പർവ്വതം ഉയർത്തി അല്ലെ അസുരന്മാരെയൊക്കെ അത് ആയുധങ്ങളൊന്നും ഇല്ലാതെ വെറും കൈയും കാലും ഒക്കെ കൊണ്ട് വധിച്ചു. അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനത്തെ കാര്യമൊന്നും ചെയ്യാൻ പാടില്ല. അനുകരിക്കാൻ ശ്രമിക്കേണ്ട. 16,108 ഭാര്യമാരെ സ്വീകരിച്ച് അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നാൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എന്താണ് പാലിക്കേണ്ട കുറെ അധികം കാര്യങ്ങളുണ്ട്. ജീവിതം ശരിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ അധികം കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഭഗവാനെ മാതൃകയാക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യ മാതാജി, സമൂഹം വസന്ത മാതാജിയെ കോഹോസ്റ്റ് ആക്കിയിട്ടില്ല. ഇനിയിപ്പോ നമുക്ക് നിർത്തേണ്ടി വരും. അതായത് മറ്റത് നോക്കിയിട്ട് ഇട്ടിട്ടില്ലല്ലോ ഞാന്. ബുക്ക് നോക്കി വായിക്കേണ്ടി വരും. മനുഷ്യ സമൂഹത്തിൽ ഏവരുടെയും കർത്തവ്യം എന്തോ അത് ഭഗവാൻ നിർവഹിക്കുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ ജീവാത്മാക്കൾക്ക് അനുകരിക്കാനാവാത്ത ചില അതിമാനുഷിക കാര്യങ്ങളും ഭഗവാൻ നിർവഹിക്കുന്നു. ഇതിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹം അനുഷ്ഠിച്ച സായാഹ്ന പ്രാർത്ഥന ജീവാത്മാക്കൾ നിശ്ചയമായും അനുവർത്തിക്കണം. അപ്പൊ നമ്മൾ വൈകുന്നേരവും ഒക്കെ പ്രാർത്ഥന നടത്തേണ്ടതുണ്ട്. നിലവിളക്കൊക്കെ കത്തിച്ച് പൂജകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യണം. അതിമാനുഷ്യ കൃത്യങ്ങളൊന്നും നമ്മൾ അനുകരിക്കരുത് എന്നാണ് പറയുന്നത്. അല്ലാത്ത ജീവാത്മാക്കൾ അല്ലാത്ത കാര്യങ്ങളെല്ലാം നിത്യവും നമ്മൾ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. അനുവർത്തിക്കണമെന്ന് വെച്ചാൽ ദിവസേന അത് ചെയ്യണം. അതേസമയം അദ്ദേഹത്തിന്റെ പർവ്വത ഉദ്ധാരണമോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗോപികമാരോടൊത്തുള്ള നടനമോ അനുകരിക്കുക സാധ്യമല്ല. അപ്പൊ നമ്മൾ ഭഗവാൻ രാസലീല നടത്തിയെന്ന് വെച്ചിട്ട് ഇവിടുത്തെ പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ ഇതേപോലെ നൃത്തം ചെയ്യാനായിട്ട് തുടങ്ങിയാൽ ഭഗവാൻ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പാടില്ല. മലിന സ്ഥലത്ത് നിന്ന് പോലും ജലത്തെ വലിച്ചെടുക്കുന്ന സൂര്യനെ അനുകരിക്കുക സാധ്യമല്ല അല്ലെ? നമ്മൾ മലിനജലവും ഗംഗാജലവും കൂട്ടിയാല് നമ്മുടെ ജലം അശുദ്ധമായിട്ട് പോകും അല്ലെ? അതേപോലെ സൂര്യൻ ചെയ്തതുപോലെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ജലം വലിച്ചെടുത്താലും ആ ജലത്തിന് പവിത്രതയുണ്ട്, ശുദ്ധീകരിച്ച ജലമായിരിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്നത് അതുപോലെയല്ല. അതിശക്തിശാലിക്ക് സർവം നന്മയായ ഒരു കാര്യം പ്രവർത്തിക്കാൻ കഴിയുന്നു. ഇതെന്താണ്? അതിശക്തിശാലിയാണ് അല്ലെ? അപ്പൊ ശക്തി ഭഗവാന്റെ ഐശ്വര്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ അത്തരം പ്രവർത്തികൾ നാം അനുകരിച്ചാൽ അത് നമ്മെ അവിരാമമായ വിഷമസന്ധിയിലാക്കുന്നു. അപ്പൊ നമുക്കത് ദോഷം സംഭവിക്കാം. ആകയാൽ സർവകർമ്മങ്ങളിലും അനുഭവസ്ഥനായ മാർഗനിർദ്ദേശകനും ഭഗവത് കൃപയുടെ മൂർത്തിഭാവവുമായ ആജ്ഞാചാര്യന്റെ നിർദ്ദേശങ്ങൾ ആരായേണ്ടതാണ്. അപ്പൊ ഇവിടെയാണ് ഒരു ഗുരുവിന്റെ പ്രാധാന്യം വരുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, ചെയ്തുകൂടാ, എങ്ങനെ ചെയ്യണം, എപ്പോ ചെയ്യണം എന്ന കാര്യം നമുക്ക് നിർദ്ദേശം തരും ആത്മീയാചാര്യൻ. അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ നമ്മൾ ആരെ സമീപിക്കേണ്ടി വരും? ആത്മീയാചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച്, ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്രകാരം പുരോഗമന പാത സുനിശ്ചിതമായി തീരും. ഇവിടെ പുരോഗമനം നിർദ്ദേശിക്കുന്നതാണ് നമ്മൾ ഭക്തിയിൽ ഉയരുകയും ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ പുരോഗമന പാത അല്ലെ? അത് ഉറപ്പായിട്ട് നമുക്ക് ലഭ്യമാകും. ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണമെന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 10-ാം അധ്യായം ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ 11-ാമത്തെ അധ്യായം ബുക്കുണ്ടോ എല്ലാവരും? ഇത് ഓർത്തില്ല, ഉള്ളെന്നുള്ളത് ഓർത്തില്ല. ബുക്കുള്ള എടുത്തോള്. നമുക്ക് ഇനി കുറച്ച് സമയം ഉള്ളു. എന്താണെങ്കിലും 11-ാം അധ്യായം തുടങ്ങിയിരിക്കാം. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരക പ്രവേശമാണ് 11-ാം അധ്യായം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ബുക്കുള്ളവരെടുത്തോളൂ. ശ്ലോകം 1. സൂത ഉവാച ആനർത്താൻ സൗബഭൃജ സ്വവൃദ്ധാൻ ജനപദാൻ സ്കാൻ ദദ്മൗ ദരവരം തേഷാം വിഷാദം ശയമന്യവ. അപ്പൊ ഇവിടെ പറയുന്നത് സൂത ഗോസ്വാമി വർത്തനത്തിൽ പറയുന്നു. സൂത ഉവാച, സൂത ഗോസ്വാമി പറഞ്ഞു, ആനർത്ഥാൻ, അനർത്ഥം അതായത് ദ്വാരക എന്നറിയപ്പെടുന്ന രാജ്യം, അനർത്ഥങ്ങളൊന്നും ഇല്ലാത്ത എന്നുള്ളതായിരിക്കണം മീനിങ്. സഹ അദ്ദേഹം ഉപമൃഞ്ച്യ അതിർത്തിയിൽ എത്തിച്ചേർന്ന് സുദൃഢാൻ അതിസമൃദ്ധമായ ജനപദാൻ നഗരം. ജനപദാൻ എന്നുള്ളത് നമ്മൾ മുമ്പ് കാലഘട്ടത്തില് വലിയ വലിയ നഗരങ്ങള് ജനപദങ്ങളെന്ന് അറിയപ്പെട്ടിരുന്നു. 16 ജനപദങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. 6-ാം നൂറ്റാണ്ട് ഏതാണ് BC-യിൽ, ബിഫോർ ക്രൈസ്റ്റ് 16 ജനപദങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജനപദാൻ എന്ന് വെച്ചാൽ നഗരം, വലിയ പ്രദേശം എന്നുള്ളതാണ്. സൊഖാൻ അദ്ദേഹത്തിന്റെ സ്വന്തം, ദദ്മൗ മുഴക്കി, ധരവരം മംഗളകരമായ ശംഖ്, പാഞ്ചജന്യം, തേഷാം അവരുടെ വിഷാദം, ശമയൻ ശമിപ്പിച്ചുകൊണ്ട്, ഇവ പോലെ. ഹരേ കൃഷ്ണ. സൂത ഗോസ്വാമി പറഞ്ഞു വിവർത്തനം. ശ്രീല പ്രഭുപാദർക്ക് ജയ്. ആനർത്ഥ രാജ്യം ദ്വാരക എന്നറിയപ്പെടുന്ന അതിസമ്പൽ സമൃദ്ധമായ അദ്ദേഹത്തിന്റെ രാജ്യ അതിർത്തിയിൽ എത്തിച്ചേർന്നപ്പോൾ ഭഗവാൻ തന്റെ മംഗളകരമായ ശംഖ് തന്റെ ആഗമനം ഉദ്ഘോഷിക്കാനും ദ്വാരക നിവാസികളുടെ വിഷാദം ശമിപ്പിച്ചുകൊണ്ടെന്ന പോലെ മുഴക്കി. അപ്പൊ നമ്മൾ പൂജ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, മംഗളാരതിയിൽ ശംഖ് മുഴക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ ഒരു നല്ല കാര്യം തുടങ്ങുന്നു എന്നുള്ളതാണ് അതിന്റെ സൂചന. പിന്നെ പൂജ കഴിയുമ്പോഴും ശംഖനാദം മുഴക്കും അല്ലെ. അതേപോലെ നമ്മൾ കുരുക്ഷേത്ര യുദ്ധത്തിലും കണ്ടു, എല്ലാവരും അവരവരുടെ ശംഖൂതി എന്നുള്ളതുണ്ട് അല്ലെ. അപ്പൊ യുദ്ധം എന്ന് പറയുന്നത് ക്ഷത്രിയരെ സംബന്ധിച്ച് വലിയ ഒരു കാര്യമാണ്, ഒരു മംഗളകരമായിട്ടുള്ള കാര്യമായിട്ടാണ് ക്ഷത്രിയർ കരുതുന്നത് യുദ്ധത്തിന്. അപ്പോഴും ശംഖനാദം മുഴക്കും, അതേപോലെ കഴിയുമ്പോഴും ശംഖനാദം മുഴക്കും. അപ്പൊ ഇവിടെയും ഭഗവാൻ ഏതാണ് ദ്വാരകയിൽ എത്തിയെന്ന് എല്ലാവരെയും അറിയിക്കുക. അവരെല്ലാം വിഷാദചിത്തരായിട്ടിരിക്കുകയാണ്. ഭഗവാന്റെ അഭാവം എപ്പോഴും ദ്വാരകാവാസികൾക്ക് വിഷാദം നൽകുന്നതാണെന്നാണ് പറയുന്നത്. അവരത് കംപ്ലൈന്റ് പറയുമെന്നാണ്. ഭഗവാനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടാൻ പറ്റുന്നില്ല, ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് ഹസ്തിനപുരത്ത് പോകുന്നു, മധുരയിൽ പോകുന്നു, വൃന്ദാവനത്തിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പരാതി. വൃന്ദാവനത്തിൽ അതിൽ പോയിട്ടില്ല എങ്കിൽ തന്നെ ഇവിടെ ദ്വാരകവാസികൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ പോകണ്ട എന്നുള്ളതാണ്. പോകണ്ട എന്നല്ല, നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് അവർക്ക് പരാതിയായിട്ട് വരുന്നത്. അപ്പൊ എന്താണ്, താൻ എത്തിച്ചേർന്നു എന്നെല്ലാവരെയും അറിയിക്കാനായിട്ട്. അപ്പൊ ഇനി അടുത്ത് പറയുന്നത് അവർക്ക് എത്രയധികം സന്തോഷം തോന്നി, എങ്ങനെയാണ് അവര് ഭഗവാനെ ദ്വാരകയെ സ്വീകരിക്കുന്നത്. ഇവിടെ ഹസ്തിനാപുരത്ത് നിന്ന് പോയപ്പോ എല്ലാവരുടെയും ഏതാണ് വിഷമം നമ്മൾ കണ്ടു അല്ലെ. ഇനി അവിടെ പോകുമ്പോ എന്താണ്, ഭഗവാൻ വരുത്തിയത് കൊണ്ടുള്ള സന്തോഷമാണ് അല്ലെ. അപ്പൊ ഭഗവാൻ എത്തി. നമുക്ക് ആരെങ്കിലും അതിഥികൾ വരുമ്പോ നമുക്ക് സന്തോഷം വരുന്നില്ല, നമ്മൾ ഒരുപാട് ഒരുക്കങ്ങൾ നടത്തും അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാനെ സ്വീകരിക്കാനായിട്ട് ദ്വാരകാവാസികൾ നടത്തുന്ന ഒരുക്കങ്ങളുടെയും അവരുടെ സന്തോഷ പ്രകടനങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചകൽപദരൂപസ്യ കൃപാ സിന്ധുദേവയ പരിധാന പാവനേഭ്യ വൈഷ്ണവ